ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാം, ഇത് ടൊയോട്ട ഇന്നോവയാണ് വണ്ടി. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗിയർ ഇട്ടിട്ട് ക്ലച്ച് എന്ന് കാലെടുക്കുന്ന സമയത്ത് ടക്ക് ടക്ക് എന്നുള്ള ഒരു നല്ല രീതിയിലുള്ള സൗണ്ട്. ചില സമയത്ത് ആ സൗണ്ട് ചെറുതായിരിക്കും, പക്ഷേ ചില സമയത്ത് നല്ല രീതിയിലുള്ള സൗണ്ട്. കയറ്റം കയറുമ്പോൾ ഗിയർ ഇട്ടിട്ട് ക്ലച്ച് എന്ന് കാലെടുക്കുന്ന സമയത്ത് സൗണ്ട് കേൾക്കുക. ആക്സിലേറ്റർ നമ്മൾ കുറേ നേരം കൊടുത്തു വെച്ചിട്ട് പിന്നെ ആക്സിലേറ്റർ റിലീസ് ചെയ്യുമ്പോൾ സൗണ്ട്, പിന്നെ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ കിടക്കെന്നുള്ള ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് വരികയാണെന്ന് നമുക്കിപ്പോൾ വണ്ടിയുടെ അടിവശത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ്, ക്ലച്ച് ഇടുമ്പോൾ ഗിയറിൽ നിന്ന് കാലെടുക്കുമ്പോൾ കിടക്കുന്ന, അതുപോലെ തന്നെ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ കിടക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ഇതിന് മെയിനായിട്ട് ഇതിൻ്റെ യൂജെ ക്രോസ് ആണ് ചെക്ക് ചെയ്യേണ്ടത്. ഇതാണ് ഇതിൻ്റെ ക്രോസ് വരുന്നത്, സ്റ്റാറും കപ്പും ഇതിന് ഉള്ളിലാണ് വരുന്നത്. ഈ കാണുന്ന ഇതാണ് വരുന്നത്. അപ്പോൾ ഇതിന് കറക്റ്റായിട്ട് ഗ്രീസും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് പോകാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രൊപ്പല്ലർ ഷാഫ്റ്റ്. ആകെ 3 യൂജെ ക്രോസ് ആണ് ഇതിന് വരുന്നത്. ഒന്ന് ഈ ഭാഗത്തായിട്ട് ഗിയർ ബോക്സിൻ്റെ ബാക്ക് ടെയിൽ സൈഡിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ നോക്കുന്ന സമയത്ത് ചെറിയൊരു ക്ടക്ക് സൗണ്ട് ഉണ്ട്. നമ്മളിത് അടിക്കുമ്പോൾ ചെറിയൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സൗണ്ട് കൊണ്ട് ഇത്രയും വലിയ സൗണ്ട് നമ്മൾ കേൾക്കാനുള്ള ചാൻസ് കുറവാണ്. ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ ഒരു ചെറിയ രീതിയിലുള്ള സൗണ്ട് കേൾക്കും. നമുക്ക് രണ്ടാമത്തെ യൂജെ ക്രോസ് വരുന്നത് ഈ ഭാഗത്താണ്. ഇതിനും ഇതേപോലെ അടിക്കുന്ന സമയത്ത് പ്ലേയോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ചെറിയൊരു സൗണ്ട് കേൾക്കുന്നതെന്നല്ലാതെ വലിയ രീതിയിലുള്ള പ്ലേയും കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ ഇതിൻ്റെ ബാക്കിലായിട്ടാണ് ലാസ്റ്റ് യൂജെ ക്രോസ് വരുന്നത്, ഹൗസിങ്ങിൻ്റെ ഭാഗത്തായിട്ടാണ്. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് നോക്കാനായിട്ട് മനസ്സിലാവും. നമ്മളിപ്പോൾ പ്രൊപ്പല്ലർ ഷാഫ്റ്റ് തിരിക്കുന്ന സമയത്ത് ഇവിടെ പൊട്ടിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ് പൊട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു സിംറ്റംസ് വരുന്നതിന് മുന്നേ ആയിട്ട് നമുക്കൊരു ചെറിയ വണ്ടി റിവേഴ്സ് എടുക്കുമ്പോൾ ഒരു കീ എന്നുള്ള ഒരു കരച്ചിൽ, ഒരു ഞെരുക്കം സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഫ്രണ്ട് എടുക്കുന്ന സമയത്ത് ചില ടൈമിൽ റിവേഴ്സ് എടുക്കുമ്പോഴായിരിക്കും നമുക്ക് ആ സൗണ്ട് കേൾക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഇത് ഒരേ ആംഗിളിലായിരിക്കും തിരിയുന്നത്. അപ്പോൾ ആ ഭാഗം തേഞ്ഞ് നിൽക്കുന്നത് കൊണ്ട്, അതായത് തുരുമ്പ് കൊണ്ട് തേഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഫ്രണ്ടിലോട്ട് ഓടുമ്പോൾ നമുക്ക് ആ സൗണ്ട് കേൾക്കണമെന്നില്ല. പക്ഷേ നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കരച്ചിൽ കീ എന്നുള്ള ഒരു ഞെരുക്കം സൗണ്ട് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ യൂജെ ക്രോസ് ആണ് പ്രശ്നമായിട്ട് വന്നേക്കുന്നത്. ഇത് നമ്മൾ നോക്കിയാലും മനസ്സിലാവും, ഫുള്ളായിട്ട് ഇതിനകത്ത് പൊട്ടിക്കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഗിയർ ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് കാണിക്കുമ്പോൾ ടക്ക് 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 ഈ ഒരു സൗണ്ട് നമുക്ക് നല്ലതുപോലെ ഫീൽ ചെയ്യും. ഓക്കെ, പിന്നെ ഒരു സൗണ്ട് വരുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ യൂജെ ക്രോസ് നോക്കുക. ഇത് നല്ലതുപോലെ ഇത് പൊട്ടി താഴെ പൊട്ടി നല്ല പൂർണ്ണമായിട്ട് പൊട്ടിപ്പോയി, ഓൾറെഡി പൊട്ടിയിരിക്കുകയാണ്. നോക്കിയാൽ മനസ്സിലാവും. ഓൾറെഡി ഈ ഒരു സൗണ്ടാണ് നമുക്ക് കേൾക്കുന്നത്, കിടക്കെന്നുള്ള ഒരു അടി. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ യൂജെ ക്രോസ് താഴെ വീഴാനും വണ്ടി ആക്സിഡൻറ്റ് പെടാനും ഒക്കെയുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മെയിനായിട്ട് ചെക്ക് ചെയ്യുക. അപ്പോൾ ടൊയോട്ട ഇന്നോവയുടെ ഗിയർ മാറുമ്പോഴുള്ള സൗണ്ട്, അതുപോലെ തന്നെ ക്ലച്ച് എന്ന് കാലെടുക്കുമ്പോഴുള്ള സൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.